ഇക്കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ ബി ജെ പി ദേശീയ പ്രസിഡന്റിന്റെ തട്ടകമായ ഹിമാചൽ പ്രദേശിലും രാജസ്ഥാനിലും ഏറ്റ പരാജയം ബി ജെ പി വിശദമായി ചർച്ച ചെയ്യാനൊരുങ്ങുന്നു. രണ്ടിടത്തും പാർട്ടി സംവിധാനത്തിലും ഹിമാചലിൽ ഭരണ നേതൃത്വത്തിലും മാറ്റമുണ്ടാകുമെന്ന അഭ്യൂഹം ശക്തമാണ്. ഹിമാചലിന് പിന്നാലെ സ്വന്തം തട്ടകത്തിൽ കനത്ത തോൽവി ഏറ്റുവാങ്ങിയ കർണാടക മുഖ്യമന്ത്രിക്കും സ്ഥാനം നഷ്ടപ്പെട്ടേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ. മധ്യപ്രദേശിലും അസമിലും തെലങ്കാനയിലും കർണാടകയിലും നേടിയ വിജയത്തെക്കുറിച്ചുള്ള ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ പ്രസ്താവനയിൽ ഹിമാചലിനെ കുറിച്ച് പരാമർശമുണ്ടായിരുന്നില്ല. അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന അവിടെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലും ഒരു ലോക്സഭാ മണ്ഡലത്തിലും കോൺഗ്രസ് ബി ജെ പിയെ തോൽപ്പിച്ചു. ജയറാം താക്കൂറിന്റെ മന്ത്രിസഭയുടെ വികസന നേട്ടങ്ങളും മോദി സർക്കാരിന്റെ നേട്ടങ്ങളുമായിരുന്നു ബി ജെ പിയുടെ മുദ്രാവാക്യങ്ങൾ. സമ്പൂർണ്ണ തോൽവിക്ക് ശേഷം മുഖ്യമന്ത്രി പറഞ്ഞത് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ അടക്കമുള്ള വിലക്കയറ്റം തിരിച്ചടിയായെന്നാണ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന പ്രേംകുമാർ ധുമാൽ തോറ്റതിനാലാണ് ജയറാം താക്കൂർ 2017 സ്ഥാനത്ത് വന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ ജയം പാർട്ടി നേടി. എന്നാൽ പാർട്ടിക്കുള്ളിലെ അവസരങ്ങളും പിണക്കങ്ങളും പരിഹരിക്കാനുള്ള ശ്രമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കൈവശമുണ്ടായിരുന്ന മാണ്ഡി ലോക്സഭാ മണ്ഡലവും നിയമസഭാ മണ്ഡലങ്ങളും കൈവിട്ടുപോയതിന് പിന്നിൽ പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര ഭിന്നതകൾക്ക് വലിയ പങ്കുണ്ട്. എങ്കിലും ഈ വലിയ തോൽവിക്ക് കാരണം മോദിയുടെ കാർഷിക നയങ്ങളും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലക്കയറ്റവുമാണ്. പ്രധാന കാരണം ഇതാണെന്നിരിക്കെയാണ് മുഖ്യമന്ത്രിമാരെ തെറിപ്പിച്ച് മോദി സ്വയം പരിരക്ഷിക്കുന്നത്. ഉത്തരാഖണ്ഡ് കർണാടക മുഖ്യമന്ത്രിമാരെ മാറ്റിയപ്പോൾ താക്കൂറിനെയും ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. ഉപതെരഞ്ഞെടുപ്പുള്ള പശ്ചാത്തലത്തിലാണ് നേതൃമാറ്റം ഉണ്ടാകാത്തതെന്നാണ് അന്ന് കേട്ടിരുന്നത്. മാണ്ഡി ലോക്സഭാ മണ്ഡലത്തിൽ 17 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. അതിൽ 11 ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനാണ് നേട്ടം. കഴിഞ്ഞ തവണ 400,000 വോട്ടുകൾക്ക് ജയിച്ച മണ്ഡലത്തിൽ സ്വരൂപ് ശർമ്മയുടെ മരണത്തെ തുടർന്നുണ്ടായ ഉപതെരഞ്ഞെടുപ്പിൽ 7,490 വോട്ടുകൾക്കാണ് ബി ജെ പി തോറ്റത്. രാജസ്ഥാനിൽ മുൻ മുഖ്യമന്ത്രി വസുന്ധര രാജസിന്ധ്യയുടെ പിണക്കം ഇനി അവഗണിക്കാനാവാത്ത അവസ്ഥയിലാണ് പാർട്ടി. തോറ്റ രണ്ട് മണ്ഡലങ്ങളിലും ബി ജെ പി 3-ഉം 4-ഉം സ്ഥാനങ്ങളിലെത്തിയത് അധ്യക്ഷൻ സതീഷ് പൂനെയുടെ കസേര ഇളക്കുമോ എന്നതാണ് ചോദ്യം. പൂനെയും വസുന്ധരയുമായുള്ള അസ്വാരസ്യം പരസ്യമാണ്. തോൽക്ക് ശേഷം വസുന്ധര പാർട്ടിയിൽ സജീവവുമല്ല. സച്ചിൻ പൈലറ്റിനെ ചാക്കിട്ട് ഭരണം പിടിക്കാനുള്ള നീക്കം തകർത്തതും വസുന്ധരയുടെ എതിർപ്പായിരുന്നു. NDA വിട്ടുപോയ ശിവസേന ഭദ്രാനഗർ ഹവേലിയിൽ നേടിയ വിജയവും ബി ജെ പിക്ക് തിരിച്ചടിയാണ്. മോദിയുടെ അടുപ്പക്കാരനെന്നറിയപ്പെടുന്ന ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ ഗോഡ പട്ടേലിനുള്ള അടിയാണ് മുൻ MP മോഹൻ ദേൽക്കറുടെ ഭാര്യ കലാബെന്നിന്റെ വിജയം. ദേൽക്കറുടെ ആത്മഹത്യയ്ക്ക് കാരണം പട്ടേലാണെന്ന് കലാബൻ ആരോപിച്ചിരുന്നു.